എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിശാസ്ത്ര പ്രകാരം 2022 പ്രവചനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന വർഷം എന്താണ് സംഭവിക്കുക? ഈ വർഷം കാര്യമായ തീരുമാനങ്ങൾ എടുത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുമോ? കൂടാതെ തന്നെ വിവാഹാദി കാര്യങ്ങൾ നടക്കുമോ? വിവാഹം പ്രണയമാകുമോ? അതുപോലെ തന്നെ ജോലിയിലും വിദേശത്തും ഒക്കെ പുരോഗതിയും ഉയർച്ചയും കൈവരിക്കുവാൻ സാധിക്കുമോ? സാമ്പത്തികമായി എങ്ങനെയായിരിക്കും? കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുമോ? വിദ്യാഭ്യാസം ഏതു വിധത്തിലായിരിക്കും? എന്നിങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും വിശദമായ വിശദീകരണമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതിൽ തന്നെ രോഹിണി നക്ഷത്രമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും എത്തിച്ചു കൊടുക്കുവാനും മറക്കാതെ ഇരിക്കുക. എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധമായ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നേരെ വിഷയത്തിലേക്ക് കടക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് 2022 വർഷം ബുദ്ധിമുട്ടില്ലാതെ കടന്നുപോകും. ജീവിതത്തിൽ വളരെയധികം വിജയം നേടുവാൻ ഈ കാലയളവിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. ജനുവരി 16 മുതൽ ജൂൺ വരെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരവും ഈ കാലയളവിൽ ലഭിക്കും. അതേപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെയധികം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടുകയും മികച്ച ജീവിതശൈലി കൊണ്ടുവരികയും ചെയ്യുന്നതായിരിക്കും. ജീവിതശൈലിയിൽ വളരെയധികം മാറ്റം കൊണ്ടുവരാൻ ഈ വർഷം നിങ്ങൾ തീരുമാനം എടുക്കുന്നതായിരിക്കും. കരിയറിനെക്കുറിച്ച് ചിന്തിച്ചാൽ അനുകൂല ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ തന്നെ വരുമാന മാർഗം വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ എല്ലാവിധമായ തടസ്സങ്ങളും മറികടക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് ശമ്പള വർധനവിന് സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ നല്ല സാധ്യതകളാണ് കാണിക്കുന്നത്. ഇതുമൂലം പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ കുടുംബത്തിൽ സന്തോഷവും വളരെയധികം സമൃദ്ധിയും അനുഭവത്തിൽ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ പ്രണയത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടും ഈ വർഷത്തെ 3 മാസങ്ങൾ വളരെയധികം അനുകൂലമായിരിക്കും. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങൾ 2022 ദാമ്പത്യ ജീവിതത്തിനും പ്രണയത്തിനും വളരെയധികം അനുകൂലമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, സാമ്പത്തികമായി പുരോഗതി, ബന്ധുക്കളുമായി രമ്യതയിൽ പോവുക, ഭൂമി സംബന്ധമായ രേഖകൾ കൈവശം വന്നു ചേരുക, അതുപോലെ തന്നെ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും മികച്ച ഫലം തന്നെയായിരിക്കും ഈ വർഷം ഉണ്ടാവുക. സന്താനങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമായിരിക്കും. ആരോഗ്യപരമായി ഗുണകരമായ സമയം ആണ് എങ്കിലും വാതക രോഗങ്ങൾ, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിങ്ങനെയുള്ളവർ കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലും മറ്റും വിജയിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. അനുചിതമായ പ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് നന്നായിരിക്കും. കാർഷിക വൃത്തിയിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷമധ്യത്തോടുകൂടി അതിനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നതാണ്. ഉദ്യോഗം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്നീ മേഖലകൾ വളരെയധികം മികച്ചതായിരിക്കും. കൂടാതെ തന്നെ പുതിയ ആശയങ്ങൾ രൂപീകരിക്കുവാൻ നിങ്ങൾ തയ്യാറെടുക്കുന്നതായിരിക്കും. വിദേശത്തുള്ളവർക്ക് അവിടെ ഭാഗ്യം പരീക്ഷിക്കുന്നതൊക്കെ വളരെയധികം ഗുണകരമായിരിക്കും. കൂടാതെ തന്നെ പുതിയ ജോലിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനോ കമ്പനി മാറാനോ ഒക്കെയുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. ഹോട്ടൽ മേഖലയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണകരമായ സമയം തന്നെയായിരിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ മറ്റ് എൻജിനീയറിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നല്ല സമയമാണ്. രാഷ്ട്രീയക്കാർക്ക് പൊതുവിൽ ഗുണകരമായ സമയമായിരിക്കും ഉണ്ടാവുക.
എന്നിരുന്നാൽ തന്നെയും സുഹൃത്തുക്കളിൽ നിന്നും മറ്റും ചതിവുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. രാഷ്ട്രീയത്തിൽ ഉള്ളവർ ഏപ്രിൽ മുതൽ ഏകദേശം സെപ്റ്റംബർ വരെയുള്ള സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ തന്നെ പ്രണയത്തിലുള്ളവർ പങ്കാളിയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിസ്സാരമായ സംഭാഷണങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശാന്തമായും ആത്മാർത്ഥമായും ചിന്തിച്ച് ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുക. ഡിസംബർ മാസം വളരെയധികം അനുകൂലമായ സമയമായിരിക്കും. കൂടാതെ തന്നെ ബിസിനസ്സുകാർക്ക് വളരെയധികം ഫലപ്രദമാവുകയും പുതിയ ബിസിനസ്സിലേക്ക് കടക്കുവാനും ഈ വർഷം കഴിയുന്നതാണ്. സിനിമ, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുചേരുകയും കരിയറിൽ വളരെയധികം ഉയർച്ച ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിലെ വ്യാഴമാറ്റം ഉയർന്ന സമ്പത്തിനും സമൃദ്ധിക്കും അവസരങ്ങൾ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റുവാനും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ആത്മീയവും മതപരവുമായ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കും. കൂടാതെ തന്നെ ഗ്രഹങ്ങളുടെ മാറ്റം അനുകൂലമായി വരുന്നതായിരിക്കും. പതിവായി ചന്ദ്രനെയോ ദുർഗയെയോ പാർവതിയെയോ ആരാധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. തിങ്കളാഴ്ച വ്രതം ക്ഷിപ്രഫലം തന്നെ നൽകുന്നതായിരിക്കും. രോഹിണിയും തിങ്കളും ഒത്തുവരുന്ന ദിവസവും അതുപോലെ തന്നെ പൗർണമി ദിവസവും വ്രതമെടുത്ത് പ്രത്യേക പൂജകൾ ചെയ്യുന്നത് വളരെയധികം സമ്പൽ സമൃദ്ധിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ യശസ്സും ഐശ്വര്യവും ഉയർത്തുന്നതിനും സഹായകരമാകും. പൗർണമിയിൽ ദുർഗാക്ഷേത്ര ദർശനവും അമാവാസിയിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ഗുണകരമാകുന്നതായിരിക്കും. അനുജന്മ നക്ഷത്രങ്ങളായ അത്തവും തിരുവോണവും അതുപോലെ തന്നെ നക്ഷത്ര ദിവസവും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. കുടുംബക്ഷേത്ര ദർശനം നിർബന്ധമായും നടത്തിയിരിക്കണം. കൂടാതെ തന്നെ പിതൃക്കളുടെ ബലിമുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അത് യഥാസമയം ചെയ്തു തീർക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കും ഈ വിഷയം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടുകൂടി എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധമായ ഐശ്വര്യങ്ങളും അനുഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പുതുവർഷം ആശംസിച്ചു.